ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ സ്വന്തം വീട്ടിൽ നിന്നും ഒരു ഡേ ഇൻ മൈ ലൈഫാണ്. അപ്പോൾ സ്വന്തം വീടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ജനിച്ച് വളർന്ന വീടാണ് കേട്ടത്. നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന വീട് എൻ്റെ തന്നെയാണ് കേട്ടോ. അത് ഞങ്ങൾ വീട് പണിതിട്ടുള്ളതാണ് ഞങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്വന്തം വീട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇന്ന് വൈകുന്നേരം ഞാൻ തിരിച്ചങ്ങോട്ട് തന്നെ പോവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ മഴ പെയ്യുന്നുണ്ട് ഇവിടെ കുറേശ്ശെ. അത് കാരണം ഷീറ്റിൻ്റെ മുകളിലേക്ക് മഴ പെയ്യുന്ന കുറച്ച് ശബ്ദം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നിപ്പോൾ ടൈം ഇപ്പോൾ 9:30 ആയിട്ടുണ്ട്. ഞാനിപ്പോൾ എണീറ്റ് പല്ലേച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ചായ കുടിക്കാൻ പോവാണ്. ഇവിടെ എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ എണീക്കുള്ളൂ. അങ്ങനെ ഞാനിതാ ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുമ്മാ ഒരു കട്ടൻ കാപ്പി കേട്ടോ. അപ്പോൾ ഇത് വെള്ളം തേവുന്ന കൊട്ടയാണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തു എന്ന് മാത്രം. ഒരു 50 വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ പണ്ട് കൃഷി ആവശ്യത്തിനൊക്കെ കറണ്ടൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ ഒരു 10:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ തലേദിവസത്തെ മീൻകറിയും ചിക്കനും പിന്നെ കുടുത വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇന്ന് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, ചോറായിരുന്നു. അപ്പോൾ ഇവിടത്തെ പൊരിഞ്ഞ മഴയാണ് കേട്ടോ. ഈ ഭാഗത്ത് എപ്പോൾ വന്നാലും എപ്പോഴും മഴയാണ്. ഇവിടെ മരങ്ങളും ഇങ്ങനെ കുറച്ച് കാട് പിടിച്ച സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അങ്ങനെ ഞാനിതാ ഫോണിൽ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ കുറച്ച് ടൈം ഫ്രീ ആണ്, ഫുൾ ടൈം ഫ്രീ ആണ്. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ ഫോൺ നോക്കിയിരുന്ന് അങ്ങനെ സമയം കളഞ്ഞു. അപ്പം ഞങ്ങളിത് ചുമ്മാ പാടത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ പാടാണ്. അപ്പോൾ പാടത്തേക്കൊന്ന് ഇറങ്ങിയതാട്ടോ. ഇപ്പം ഈ മഴയൊന്ന് തോർന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ കടയാണ് കേട്ടോ ഇത്. ഇതാണ് ഞങ്ങളുടെ കട. വീടിൻ്റെ അടുത്ത് തന്നെയാണ് കട. ഓക്കെ, ഇപ്പം വീടിൻ്റെ ഈ വഴി കൂടിയാണ് കേട്ടോ ഞങ്ങളുടെ പാടത്തേക്ക് പോകും. എൻ്റെ നേരം പോകണ്ട, ഇപ്പോൾ വെറുതെ ഒന്ന് ഇറങ്ങിയതാട്ടോ. ആൻജാനാലനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ വഴുക്കി വീഴൂട്ടെ, പതുക്കെ പൊക്കോളോ. വഴുക്കലുണ്ടാവേ. വാ വാ ആൻജോ, വാ വാ. വഴുക്കലാണ് കേട്ടോ, നല്ല വഴുക്കലുണ്ട്. നോക്കി നടന്നല്ലേ ഈ പണി കിട്ടും. അല്ല ഇതാ മന്നം പേടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എടാ പതുക്കെ പോ. നോക്കി പോട്ടല്ലേ. അയ്യേ, പാടത്തിൻ്റെ ഭംഗിയൊക്കെ പോയി. അയ്യോ, ഇവിടെ വഴുക്കലുണ്ട്. ഇവിടെ നടുവിൽ വഴുക്കലുണ്ട് കേട്ടോ. വേണ്ട. ഇതാണ് ഞങ്ങളുടെ പാടം. ഇപ്പോൾ മഴയൊക്കെ പെയ്താകെ ചീഞ്ഞിട്ടാണ് കിടക്കണേ. അല്ലെങ്കിൽ ഞങ്ങളുടെ പാടം നല്ല പ്രകൃതി രമണീയമായ പാടമായിരുന്നു തന്നെ. പാടത്തേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. ഇവിടെയൊക്കെ ആകെ ചളി പിളിയായിട്ടാണ് കിടക്കുന്നത്. ആ അറ്റത്ത് കാണുന്നതാണ് ഞങ്ങളുടെ അമ്പലം. ഇത് കാണാനറിയില്ല. അതാണ് ഞങ്ങളുടെ അമ്പലം കേട്ടോ. അപ്പോൾ ആ അമ്പലത്തിൻ്റെ സൈഡിലേക്കാണ് ഞങ്ങൾ ഒരു മുന്നൊരു വീഡിയോയിൽ ഞാൻ ഒരു ആലിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കണത് വീഡിയോയിലുണ്ടായിരുന്നു. ആ വീഡിയോ ആ ഭാഗങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അമ്പലത്തിൻ്റെ സൈഡ്. ഓക്കെ, അങ്ങോട്ട് ഈ പാടത്തു കൂടെ അല്ലാണ്ട് റോട്ടിൽ കൂടെയും വഴിയുണ്ട് കേട്ടോ ആ അമ്പലത്തിൻ്റെ അവിടേക്ക് പോകാനായിട്ട്. ഞങ്ങൾ അന്ന് റോട്ടിൽ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കേട്ടോ, കുന്നും മലയൊക്കെ ആയിട്ടും ഞങ്ങളുടെ പ്രകൃതി ഭംഗി കണ്ടോ, ഞങ്ങളുടെ നാടിൻ്റെ സൗന്ദര്യം കണ്ടോ എല്ലാവരും. ഓക്കെ, ചുമ്മാ നേരം പോകാണ്ടായപ്പോൾ ഇറങ്ങിയതാട്ടോ. ഇവിടെ മീൻകുളം ഉണ്ടെന്ന് പറയണുണ്ട്. നമുക്ക് കാണാൻ പറ്റുമോ കൂടെ? മീൻകുളം
ഇവിടെ കണ്ട അത് അത് മീൻകുളം. അതിൻ്റെ ഉള്ളിൽ മീനുകൾ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ പാടം. അപ്പോൾ ഞങ്ങളിത് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങളിത് കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ് കേട്ടോ. ചോറിനാറായിട്ടുണ്ട്. ചോറിന നേരത്തെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതേ. അപ്പോൾ വീട്ടിൽ എല്ലാവരും ചീത്ത പറയുന്നുണ്ട് ചോറിന നേരത്ത് പോണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ്. വെറുതെ ഒന്ന് വന്ന് നോക്കിയതാ. ഇവിടെ നാട്ടിൽ വരുമ്പോഴൊക്കെ ഇങ്ങോട്ടൊന്ന് വന്നില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊന്ന് വെറുതെ വന്ന് നോക്കിയതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ പോവാനി. ആഞ്ചന എവിടെ പോയി? നല്ല കാറ്റാട്ടോ. അവിടെ നിറച്ച് മരങ്ങളൊക്കെയാണ്. എല്ലാവരുടെ പറമ്പിലും എല്ലാവർക്കും ഒരുപാട് പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്, ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത്. ഓടിയുന്നുണ്ട്. ഞങ്ങളുടെ വീടാണ് കേട്ടോ കാണണേ. അപ്പോൾ ഈ മതിലിൻ്റെ അപ്പുറത്ത് ഉള്ള ഇവിടെ തൊട്ട് ഞങ്ങളുടെ വീടാണ്. അപ്പച്ച അവിടെ എത്തിന്ന് തോന്നുന്നു കേട്ടോ. വീട്ടില് വൈക്ക് വീടല്ലോ ഓടണ്ട. അങ്ങനെ ഇതാ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ മീൻകറിയും ചിക്കനും ബീഫും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മീൻ ചാളയാണ് കേട്ടോ. അപ്പോൾ വറുത്തതും ചാള തന്നെയാണ്. പിന്നെ ഇതാ പപ്പക്കായൊക്കെ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഞാനൊരു പിടുത്തം പിടിക്കട്ടെ. അപ്പോൾ നമ്മളിതേ ഉച്ച തിരിഞ്ഞിട്ട് ഇതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വേറൊരു പറമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളുടെ വേറൊരു പറമ്പിലേക്ക് പോവാണ്. നാളെ ഒരു പറമ്പിലേക്ക് പോയില്ലേ നമ്മൾ, ആ ഒരു പറമ്പിലേക്ക്. ഓക്കെ, ഞാൻ അഞ്ചാനും കൂടിയിട്ടാണ് പോകുന്നേ. എൻ്റെ ഫോട്ടോയൊക്കെ നിർത്തണ്ട, മഴയൊന്നും ഇല്ലടാ. നമ്മളിപ്പോൾ നടന്നിട്ടാണ് കേട്ടോ. അല്ലെങ്കിലും അവരൊക്കെ വണ്ടിയുമ്പോൾ വരും. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ച് നടന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് പറമ്പിലെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പറമ്പിലെത്തി. അപ്പോൾ ഞാനിവിടെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കുറേ അധികം സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂർക്കയാണ് കേട്ടോ. അപ്പോൾ കൂടുതലും കൂർക്കയാണ് ഇവിടെ നട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് അതൊക്കെ പറിക്കാറാവും. അപ്പോൾ കൂർക്കയിലൊക്കെ പൂവുണ്ടായി നിൽക്കണ കാണാൻ മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇതാണ് ചോളം. ചോളം അങ്ങനെ മുറിക്കാറായിട്ടില്ല, വലുതാവണുള്ളൂ. അത്യാവശ്യം എല്ലാത്തിനും നല്ലപോലെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ വളർന്നിരിക്കുന്നത്. എല്ലാറ്റിനും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഒരുപാട് കാന്താരിമുളകും ഒക്കെ ഉണ്ട് കേട്ടോ. കാന്താരിമുളക് ഒരുപാടുണ്ട്. നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ കാണില്ല, നിറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ കൂടുതലുള്ളത് ചെറുവക്കായ, കക്കിരിക്കായ, മത്തങ്ങ, പയറ്, പച്ചപ്പയറ്, കാന്താരിമുളക്, അങ്ങനെ മുളകിൽ തന്നെ പലതരം വെറൈറ്റി മുളകുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പറമ്പ് മുന്നേ കശുമാവായിരുന്നു കേട്ടോ നിന്നിരുന്നത്. ഇതിലൊക്കെ കംപ്ലീറ്റ് കശുമാവും പറമ്പായിരുന്നു.
അതൊക്കെ കംപ്ലീറ്റ് മുറിച്ച് JCB ഒക്കെ വന്ന് റെഡിയാക്കിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ മണ്ണൊക്കെ ഇറക്കി കിണർ കുഴിച്ചു. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഈ സ്ഥലം ഇപ്പോൾ ഇങ്ങനെ നമ്മളീ കാണുന്ന സ്ഥലമായിട്ട് മാറിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് വേറൊരു തരത്തിലുള്ള മുളകാണ്. മുളക് പിന്നെ വേറെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന വേറെ തരത്തിലുള്ള മുളകും ഉണ്ട്. പിന്നെ പുതുമണ്ണായതുകൊണ്ടും നല്ല പോലെ ഇപ്പോൾ വിളവ് നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ കുറച്ച് വെണ്ടക്കായൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ തെങ്ങും തൈ, പിന്നെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ മത്തങ്ങയൊക്കെ നിൽക്കുന്നുണ്ട്. മത്തങ്ങ ആർക്കും വലിയ താല്പര്യമില്ല കേട്ടോ, എന്നാൽ വേണ്ടതുണ്ടാവുന്നുമുണ്ട്. അപ്പം അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും, അങ്ങനെയൊക്കെ. പിന്നെ ഇത് അപ്പച്ചത് ചിരവക്കായാണ് ഇട്ട് പൊട്ടിക്കണേ. നമ്മൾ ചെമ്മീനും ചിരവക്കായൊക്കെ നമ്മൾ കൂട്ടാൻ വെക്കാറില്ലേ, ആ ചിരവക്കായ. പിന്നെ ഈ നിൽക്കണത് കക്കിരിക്കായ എന്ന് പറയും കേട്ടോ. നമ്മൾ കുക്കുംബർ പോലെ കഴിക്കുന്ന ഒരു സംഭവമാണ്. കടയിൽ നമ്മൾ കുക്കുംബർ എന്ന് പറയും. ആ ഒരു സെയിം സാധനമല്ല ഇത്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവണ കക്കിരിക്കായ എന്നാണ് പറയുക ഇവിടെയൊക്കെ. എനിക്കറിയില്ല വേറെ ഭാഗത്ത് എന്തെങ്കിലും പറയുമോയെന്ന്. നമ്മുടെ കുക്കുംബർ പോലെ തന്നെയാണ്. അപ്പോൾ അതും നല്ല പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് മഞ്ഞളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾ, അങ്ങനെ പിന്നെ കടച്ചക്ക, അങ്ങനെ. ഇപ്പോൾ പൊട്ടിക്കുന്നത് ചിരവക്കായാണ് കേട്ടോ. ചിരവക്കായാണത്. ചിരവക്കായ വെച്ചിട്ട് നമ്മൾ പലതരം കറികൾ ഉണ്ടാക്കും കേട്ടോ. ചെമ്മീൻ വെച്ചിട്ട് മാത്രമൊന്നുമല്ല, നമ്മൾ പരിപ്പിൻ്റെ കൂടെയും വെക്കാറുണ്ട്. അപ്പോൾ അതാ എനിക്ക് കൊണ്ടുപോകാനായിട്ട് ഇതാ ചെറിയൊരു മത്തങ്ങ നോക്കിയിട്ട് അപ്പച്ചൻ മുറിച്ചതാണ് കേട്ടോ. അപ്പോൾ വലിയ മത്തങ്ങകളൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ചെറിയൊരു മത്തങ്ങ ഭാഗ്യത്തിന് കിട്ടി. അപ്പോൾ ഞങ്ങളിതാ ഈ പറമ്പിൽ നിന്ന് ഇവിടുന്ന് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ പൊട്ടിച്ചിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് കട്ടിയതാണ് കേട്ടോ പൊട്ടിച്ചതൊക്കെ. പോവുകയാണ്, വീട്ടിലേക്ക് പോവാണ്. എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ. അപ്പം നമ്മളിങ്ങനെ പോവാണ് നടന്നിട്ട്. ചെറുതായിട്ട് മഴ തുള്ളിട്ടാ. ഞങ്ങൾ പക്ഷെ കോട്ട പിടിച്ചിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഇവിടെ കച്ച ഇറക്കാണ് അല്ലേ അമ്മ? കൊടുത്തി മഴ പോയി തോന്നു. മഴ പോയി കുടച്ചിടിക്കോ ഗൈസ്, മഴ പോയി ഗൈസ്. അപ്പോൾ നമ്മൾ കുടച്ചെടുത്താണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ആണോ? അയ്യോ, അപ്പോൾ ഞാനിതാ ചായ കുടിക്കാണ് കേട്ടോ. പറമ്പിൽ നിന്ന് വന്ന് ക്ഷീണിച്ചതേ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഴലപ്പമാണ് കേട്ടോ. അപ്പോൾ കട്ടൻ കാപ്പി കുഴലപ്പം. കട്ടൻ കാപ്പി കുഴപ്പം നല്ല കോമ്പിനേഷൻ ആട്ടോ. എനിക്ക് നല്ല ഇഷ്ടം.
നല്ല തീറ്റയെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. മഴ പെയ്യണ കാരണേ ഇരുട്ട് മൂടിയിട്ട് നിൽക്കാം. 5 മണി ആയിട്ടുള്ളൂ. അപ്പൊ ഞാൻ ചായ കുടിച്ച് മുഴുവനാക്കട്ടെ കേട്ടോ. പിന്നെ ഞാനിതാ തേങ്ങ പറക്കുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് തേങ്ങ പറക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു തേങ്ങ പോലും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നാളികേരം പറക്കി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടേക്ക് പോവും, ഞങ്ങളുടെ വീട്ടിലേക്ക് പോവും. അപ്പോൾ ഇനി പോയിട്ട് കുളിക്കട്ടെ കേട്ടോ. കുളി കഴിഞ്ഞിട്ട് ഇനി പ്രാർത്ഥനയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോവും. നിറച്ച് പേരക്കായ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെയൊക്കെ താഴ്ത്തി വീണ് ഒക്കെ കൊത്തിയിട്ടേ കിട്ടുകയുള്ളൂ. ഭയങ്കര ഹൈറ്റാണ്, ഒന്നും കിട്ടില്ല. താഴ്ത്തി ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും തിന്നാൻ പറ്റില്ല. ഒന്നാമതിപ്പോൾ നിപ്പയും വൈറസൊക്കെ വീണ്ടും വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. ഞാനൊന്ന് തിന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പറമ്പെന്ന് കൊണ്ടുവന്ന കക്കിരിക്കായാണിത്. ഉപ്പും മുളകും ഇത് ചെറുനാരങ്ങ നീരൊക്കെ പിഴിഞ്ഞിട്ട് തിന്നാൻ മതിരാ. നാരങ്ങ നമ്മൾ പിഴിയാണ്. നമ്മൾ മുളക് ഇട്ടുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയേക്ക്. നമ്മുടെ കുക്കുംബർ അല്ലാതെ കക്കിരിക്കായാന്ന് പറയാം. കക്കിരിക്കായെന്നാണ് പറയാം. നമുക്ക് ടേസ്റ്റ് ചെയ്തോക്കാം. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നാരങ്ങ പിഴിഞ്ഞപ്പോൾ ടേസ്റ്റ് അടിപൊളിയാണ്. കൊണ്ടുപോകാൻ പറ്റുന്ന എന്തായാലും വെക്കാൻ പിന്നെ കിട്ടിയതാ. അതിന് മുകളിൽ കിട്ടിയതുകൊണ്ട്. അപ്പോൾ അതിനുശേഷം എല്ലായിടത്തും ഒന്ന് അടിച്ചു. പിന്നെ പ്രയർ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ ഇത്തിരി കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ ബൈ ബൈ.